ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഉച്ചയൂണിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്ന ചോറും കൂട്ടാനൊക്കെ ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ചോറ് വെക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാനിതിന്ന് കുടിക്കാനുള്ള വെള്ളം കുറച്ച് ഇതിന്ന് മാറ്റുകയാണ്. എന്നിട്ട് പിന്നെ അരി നല്ലോണം കഴുകിയിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് പിന്നെ ഈ തിളച്ച വെള്ളം കൊണ്ട് ഒന്നും കൂടെ കഴുകിയിട്ട് പിന്നെ അരി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചോറ് ഇവിടെ കടന്ന് വേവുമ്പോൾ തന്നെ പിന്നെ നമുക്ക് അതിക്ക് വേണ്ട കറികളും ഉപ്പേരികളും ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇത് പെട്ടെന്ന് വേവണ അരി തന്നെയാണ്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് പച്ചക്കറികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ബീൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു കോളിഫ്ലവർ ഉണ്ട് അതും എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു കഷ്ണം കുമ്പളങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുമ്പളങ്ങ കൊണ്ട് മോരുകറിയാണ് ഇട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി ഈ കുമ്പളങ്ങൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ കുമ്പളങ്ങ കൊണ്ട് മോരുകറി ഉണ്ടാക്കുമ്പോൾ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ട് പിന്നെ ചെറുതായിട്ടൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പച്ചമുളകൊക്കെ ഇതിക്ക് വേണ്ടതും അതേപോലെ ഉപ്പേരിക്ക് വേണ്ടതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. പച്ചമുളകൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ ഇങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു രണ്ടാഴ്ചയിലേറെ നല്ല കേട് കൂടാതെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വേറെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ ഇതിക്കൊരു മൂന്ന് പച്ചമുളക് കഴുകിയിട്ട് അതൊന്ന് കീറിയിട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഉപ്പും അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് ഇത് രണ്ട് വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. പപ്പായ വെച്ചിട്ടും ഇതേപോലുള്ള മോരുകറി ഉണ്ടാക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കറി ഞാൻ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ കോളിഫ്ലവർ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ല തിളച്ച വെള്ളത്തിൽ കുറച്ച് സമയം ഒന്ന് ഇട്ട് വെക്കണം. ഇതിലൊരു ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് സമയം, കുറച്ചധികം സമയം തന്നെ ചൂടുള്ള വെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും, ഈ ചെറിയ ചെറിയ പുഴുക്കളും ഒക്കെ ഉണ്ടാവും ചില ഇതിലൊക്കെ. ഇതിലിപ്പോൾ കാണണമെന്നില്ല, എന്നാലും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നല്ല ചൂടുള്ള വെള്ളം, നല്ല തിളച്ച വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം ഇതിലിരിക്കട്ടത്. അപ്പോൾ തന്നെ നമുക്ക് ഉപ്പേരിക്കുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ബീൻസൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇത് അരിയുന്നതിന് മുൻപായിട്ട് തന്നെ നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരിക്കുള്ളതൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കറിക്കും ഉപ്പേരിക്കൊക്കെ വേണ്ട തേങ്ങയും കൂടെ ഒന്ന് ചിരകിയെടുക്കുകയാണ്. അപ്പോൾ ചോറ് ഇപ്പോൾ വേവാനായിട്ടുണ്ട്. അപ്പോൾ ചോറ് വെന്ത് ആ അടുപ്പത്താണ് ഞാൻ ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചോറ് വെന്ത് ഊറ്റുമ്പോൾ തന്നെ വേഗം തേങ്ങയൊക്കെ ഒന്ന് ചിരകിയെടുക്കുകയാണ്. അപ്പോൾ തേങ്ങയൊക്കെ ചിരവി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുക്കറൊക്കെ വിസിലടിച്ചിനി കേട്ടോ. അപ്പോൾ ഞാൻ ഓഫ് ചെയ്ത് വെച്ചിനി. അപ്പോൾ ഇതിൻ്റെ പ്രഷറൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ കുമ്പളങ്ങയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിതിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൈരുണ്ടെങ്കിൽ തൈര് ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ തേങ്ങയും രണ്ട് ചെറിയ ഉള്ളിയും രണ്ട് വെളുത്തുള്ളി പിന്നെ അതേപോലെ കാൽ ടീസ്പൂൺ നല്ല ജീരകം ഒക്കെ ചേർത്തിട്ടാണ് തേങ്ങ അരച്ചിനിയത്. അപ്പോൾ ആ തേങ്ങൻ്റെ അരപ്പും കൂടെ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വന്നാൽ തീ ഓഫ് ചെയ്യുക. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കടുക് വറുത്തെടുക്കണം. അപ്പോൾ ഞാനിത് കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുകും കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് കറിവേപ്പില ഇട്ടിട്ട് കറിക്ക് മഞ്ഞൾ കുറച്ച് കുറവായിനി. അപ്പോൾ ഞാൻ കടുക് വറുത്തപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ കറിക്ക് ഒഴിച്ചു കൊടുത്തപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ചോറ് വെന്തീനി കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇനി ചോറ് വെന്ത ഈ അടുപ്പിൽ ഞാൻ ഉപ്പേരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒന്ന് കഴിയുമ്പോഴത്തേനും ഒന്ന് വേഗം വേഗം ഇങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ, എന്നാൽ പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ തീരുമല്ലോ. ഉപ്പേരി ഉണ്ടാക്കാൻ ഞാനൊരു മൺചട്ടിയാണ് വെച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും കറിവേപ്പിലേക്കും ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ബീൻസ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബീൻസ് അരിഞ്ഞു വെച്ചപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ടാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് ഇനി വെള്ളമൊന്നും ചേർക്കണില്ല. അപ്പോൾ ഇത് നീ അടച്ചു വെച്ചിട്ട് ആ കനലിൽ കടന്നിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ തന്നെ നമുക്ക് കോളിഫ്ലവർ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ കോളിഫ്ലവർക്കുള്ള മസാലയാണ് ഞാനിപ്പോൾ റെഡിയാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട മുളക് പൊടിയും അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ഒരു 3 ടീസ്പൂണ് കോൺഫ്ലവറും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് കോളിഫ്ലവർ ഇതിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നില്ല, പെട്ടെന്ന് തന്നെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ മസാല നന്നായിട്ട് പിടിച്ച് കിട്ടും. അപ്പോൾ ഇത് 2 ബാച്ചായിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ പകുതി ഞാനിപ്പോൾ ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരിയിൽ ഞാൻ കുറച്ച് തേങ്ങയും പച്ചമുളകും ചതുക്കിയതും കൂടെ ഇട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കോളിഫ്ലവർ 2 ബാച്ച് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണയിൽ തന്നെ ഒരു സവാള അരിഞ്ഞത് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ സവാള പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പഴുത്ത തക്കാളി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി ഞാൻ അരച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി പിന്നെ അതേപോലെ കുറച്ച് കുരുമുളക് പൊടി പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി പിന്നെ മല്ലിപ്പൊടി പിന്നെ പെരിഞ്ജീരകം പൊടിച്ചത് പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാല വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഗരം മസാല ഒന്നും ചേർത്ത് കൊടുക്കണില്ല. ഈ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നാൽ പിന്നെ നമ്മൾ അരച്ചു വെച്ച തക്കാളി ഇതിലേക്ക് ചേർക്കാം. ഇപ്പോൾ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ തക്കാളി അരച്ചത് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇനി ഇത് കുറച്ച് സമയം ഇതിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക ഈ തക്കാളിൻ്റെ പച്ചച്ചോയൊക്കെ ഒന്ന് മാറുന്നത് വരെ. അപ്പോൾ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടില്ലേ കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട് ഇപ്പോൾ. ഇനി കുറച്ച് ചൂടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് എത്രയാണ് വെള്ളം വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പുണ്ടോക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത കോളിഫ്ലവർ ഇതിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് ഇതിൽ കടന്നിട്ട് ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ തന്നെ ഇത് റെഡിയാകും. നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതിന് ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിക്ക് അധികം വെള്ളമാക്കിയിട്ടല്ല, കുറച്ച് എന്താ പറയുക, നമ്മൾ കറി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അപ്പം കുറച്ച് വെള്ളമുള്ളൂ കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ട്. അപ്പോൾ തന്നെ ഉപ്പേരിയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ കോളിഫ്ലവറും വെന്തിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഞാനിനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനിയിപ്പോൾ ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർക്കുകയാണ്. പിന്നെ ഒരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം.
അപ്പോൾ ദാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോളിഫ്ലവർ കൊണ്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിൻ്റെയും ചോറിൻ്റെയും അപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ് ഇട്ടത്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കാത്ത പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. പിന്നെ ഇന്നലത്തെ മീനുണ്ടായിന് കേട്ടോ, ഫ്രിഡ്ജിൽ മസാല തേച്ച് വെച്ചത്. അപ്പോൾ അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചോറും കൂട്ടാനും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ചോറൊക്കെ വിളമ്പാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.